ദൈവാനുഗ്രഹപ്രദമായ ഒരു സുന്ദര സുദിനം ആശംസിക്കുന്നു. ഒരു കർഷകന് രണ്ട് കുടങ്ങൾ ഉണ്ടായിരുന്നു. കുടങ്ങളുടെ ഉപയോഗം എന്താണെന്ന് നമുക്കറിയാമല്ലോ. കർഷകൻ എല്ലാ ദിവസവും തന്റെ രണ്ട് കുടങ്ങളുമായി ആറ്റുതീരത്തേക്ക് പോകും. അവിടെ നിന്ന് വെള്ളവും കോരി തന്റെ കൃഷിസ്ഥലത്തേക്ക് എത്തും. ആ കുടങ്ങളിൽ ഒന്നിന് ഒരു പ്രത്യേകതയുണ്ട്. ഒരു കുടം പൊട്ടിയ കുടമായിരുന്നു. കർഷകൻ വെള്ളവുമായി കൃഷിസ്ഥലത്തേക്ക് എത്തുമ്പോഴേക്കും ആ കുടത്തിലെ വെള്ളം മുഴുവൻ തീർന്നു പോയിരിക്കും. ദിവസങ്ങൾ ഇങ്ങനെ മുന്നോട്ട് നീങ്ങി. ഒരു ദിവസം നല്ല മിടുക്കനായ കുടം പൊട്ടിയ കുടത്തോടെ ഇങ്ങനെ പറഞ്ഞു, "നിന്നെ കൊണ്ട് കർഷകന് ഒരു ഉപയോഗവുമില്ല." കുടത്തിൽ വെള്ളവുമായി വീട്ടിലെത്തുമ്പോഴത്തേക്കും വെള്ളം മുഴുവൻ ചോർന്നു പോയിരിക്കും. "നീ എന്തിനാണ് ഈ കർഷകന്റെ കൂടെ ഇങ്ങനെ നടക്കുന്നത്? നിനക്ക് ഇത് ഇട്ടിട്ടു പോയിക്കൂടെ?" ഇത് കേട്ട് ദുഃഖിതനായ പൊട്ടിയ കുടം തന്റെ ദുഃഖം കർഷകനെ അറിയിച്ചു. കുടം ഇപ്രകാരം പറഞ്ഞു, "നീ എന്തിനാണ് എന്നെ ഇങ്ങനെ ചുമക്കുന്നത്? എന്നെ ഉപേക്ഷിച്ച് കളഞ്ഞേക്കൂ." കർഷകൻ ഒരു പുഞ്ചിരിയോടെ രണ്ട് കുടങ്ങളുമായി വീണ്ടും ആറ്റുതീരത്തേക്ക് പോയി. അവിടെ എത്തി രണ്ട് കുടങ്ങൾ നിറയെ വെള്ളവുമായി തിരിച്ചു വന്നു. തിരിച്ചു വന്ന വഴി കർഷകൻ പൊട്ടിയ കുടത്തോട് പറഞ്ഞു, "നിന്റെ സൈഡില് നീ നന്നായിട്ടൊന്ന് നോക്കിക്കേ. എല്ലാ ദിവസവും ഈ വെള്ളവുമായി ഞാൻ വരുമ്പോൾ ഇറ്റിറ്റു വീഴുന്ന നിന്റെ വെള്ളത്തുള്ളികളേറ്റ് ഇവിടെ മുഴുവൻ പച്ചപ്പ് വ്യാപിച്ചിരിക്കുന്നു." പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായിരിക്കും. ഒരുപക്ഷെ മറ്റുള്ളവർ നമ്മെ നോക്കി പറഞ്ഞിരിക്കും, "നിനക്ക് എന്ത് നന്മയാണുള്ളത്? നീ എന്തിനാണ് ഇങ്ങനെ ജീവിക്കുന്നത്?" എന്നാൽ കുറവുകളെ നിറവുകളാക്കുന്നവരാണ് നമ്മുടെ ദൈവം. നമ്മെ ഓരോരുത്തരെയും കുറിച്ച് വ്യക്തമായ പദ്ധതി നമ്മുടെ ദൈവത്തിനുണ്ട്. ദൈവം സൃഷ്ടിച്ച നമുക്ക് പ്രത്യേകമായ ദൗത്യങ്ങളുണ്ട്. ചില പച്ചപ്പുകൾ കൊടുക്കുവാനുള്ള ദൗത്യം നമുക്കുമുണ്ട്. നമ്മുടെ ജീവിതത്തിലൂടെ അനേകരുടെ ജീവിതത്തിന് പ്രകാശം പരത്തുവാൻ നമുക്ക് സാധിക്കട്ടെ. നമ്മുടെ കുറവുകളെയും നന്മകളെയും തിരിച്ചറിഞ്ഞ് നല്ല ഒരു ജീവിതം നയിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. സ്വർഗ്ഗതാ